Hi, hello, Udyogarthikalkkum, MB Academy, KNBV-yilekku swagatham. Nammal innathe video class lude padikkan povunnathu computer aanu. Computer inte rendu part nammal already cheythu kazhinja videos aanu. Appo part 3 aanu ippol cheyyunnathu. Part 1 um 2 um kaanathavarundengil theerchayayittum athu kandathinu shesham part 3 kaanan shramikkuka. Karanam part 1 um 2 kande continuation aayittanu nammal ippo part 3 cheyyunnathu. Appo adinte link Part 1 and 2 in the link description box. View the third part. Now, let's go to the class. In the two classes, we have to use the basic input-output device. Now, memory device. Memory in the Parna Larkovarian data store the vacant location and number memory in the Paranother. In memory cath, number memory and diet and classify another primary memory in them, secondary memory in them. Primary memory in the Paranal, Pradamika Maya, Alangil, main memory in Naria Pedadana, primary memory. Perilton under the primary first main memory and primary memory. Makadium primary memory padicam and shesha. Secondary memory to Kadaka. Primary memory thalai, main memory thana, namal dandaita veendum divide cheyyunnundo volatile memory ennum non volatile memory ennum thammulla vyathyasam endha nu parna volatile ennu parnale namale computer switch off cheyyumbodo allengi namale work cheyidondirikkumbol current povumbodo datas nashtamaguna memory aanu volatile memory. In the one of the computer switch off a chayimbodo, a link in the work chay don't take a summit the current bombodo, computer data as loss I pogna memory and volatile memory. And now non volatile in the barnale is switch off a chaydalo, a lending current boyalo and other data as in a matter on the merthilla, stira memory and non volatile memory. E volatile memory and number read and write memory in the barn. അതായത് നമുക്ക് അങ്ങോട്ട് റീഡ് ചെയ്യാൻ ഇൻപുട്ട് കൊടുക്കുകയും ചെയ്യാം നമുക്ക് അത് വായിച്ച് കാണുകയും ചെയ്യാം അതായത് റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്ന് പറയുന്നത് നോൺ വോളറ്റൈൽ മെമ്മറി ഒള്ളി റീഡ് മാത്രമാണ് നമുക്ക് അതിനകത്ത് എഡിറ്റിംഗ് ഒന്നും പറ്റത്തില്ല കാരണം ഇതിനകത്ത് നമ്മൾ പറയുമ്പോഴേ കറണ്ട് പോകുമ്പോൾ ഇത് ഓഫ് ആയി പോകും നമുക്ക് അതിനകത്ത് വീണ്ടും എഡിറ്റിംഗ് ഒക്കെ ചെയ്യാം പക്ഷേ നോൺ വോളറ്റൈൽ എന്ന് പറഞ്ഞാൽ സ്ഥിര മെമ്മറിയാണ് അങ്ങനെ ഓർത്തിരുന്നാൽ മതി വോളറ്റൈൽ താൽക്കാലികം നോൺ വോളറ്റൈൽ സ്ഥിര മെമ്മറിയാണ് ഈ volatile memory ഏതാണെന്ന് നമുക്ക് നോക്കാം താൽക്കാലിക memory ആണ് RAM RAM ന്റെ full form ആണ് random access memory ഈ പൂർണ്ണ രൂപങ്ങൾ പറയുന്നത് വ്യക്തമായിട്ടും പഠിക്കണം അതായത് RAM ന്റെ full form എന്തുവാ random access memory ഈ RAM നെ തന്നെ നമ്മൾ രണ്ടായിട്ട് ക്ലാസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള RAM ആണ് നമുക്ക് ഉള്ളത് static RAM ആൻഡ് Dynamic RAM. RAM random access memory random static RAM and dynamic RAM. This is the same dynamic RAM is the interval refreshment. That is Krithyamaya Idavela refreshment. Avishyamaya memory dynamic RAM. Static RAM is refreshment. That is Avishyamilla. സ്ഥിരമായിട്ടുള്ളതാണ് സ്റ്റാറ്റിക് റാം ഡൈനാമിക് റാമിന് ഇടയ്ക്കിടയ്ക്ക് റീഫ്രഷ്മെൻറ് ആവശ്യമായിട്ടും വരുന്നുണ്ട് ഇത്രയുമാണ് വോളറ്റൈൽ മെമ്മറിക്കകത്ത് വരുന്നത് അടുത്തതാണ് നോൺ വോളറ്റൈൽ മെമ്മറി നമ്മൾ പറഞ്ഞു നോൺ വോളറ്റൈൽ മെമ്മറി എന്താണ് റീഡ് മാത്രമേ ചെയ്യാനൊക്കത്തുള്ളൂ റീഡ് മെമ്മറി എന്നാണ് അറിയപ്പെടുന്നത് അതുപോലെ തന്നെ കറണ്ട് പോയാലോ അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്താലോ ഡാറ്റാസ് ഒന്നും ലോസ് ആയി പോകത്തില്ല ഈ നോൺ വോളറ്റൈൽ മെമ്മറിക്ക് എക്സാമ്പിളാണ് റോം റോം Read only memory. A pair thanunder read only memory. Read chaya matram sadikina memory and ROM read only memory. E ROM nathana paladaran ROM nalevilund. PROM, EPROM, EEPROM. The neuron in a full form. PROM and the barnal programmable read only memory. EPROM and the barnal erasable programmable read only memory. E PROM എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലി ഇറേസബിൾ പ്രോഗ്രാമബിൾ റീഡ് ഒൺലി മെമ്മറി അതായത് റോം റീഡ് ഒൺലി മെമ്മറി ആണല്ലോ അപ്പോൾ അതിനു മുമ്പ് ഒരു PROM എന്ന് പറയുമ്പോൾ പ്രോഗ്രാമബിൾ റോം പ്രോഗ്രാമബിൾ റീഡ് ഒൺലി മെമ്മറി ഇതോ
erasable programmable read only memory idu electrically erasable programmable read only memory ithrayanu ullathu ee EEPROM upayogichu nirmikkunna oru memory unda memoryda perana flash memory adayathu EEPROM upayogichu nirmikkunna memory undu memoryda per enduvana flash memory orthonam nammada exam ellappam illai flash memory endu ed rom upayogichana nirmikkina nu choichal edana EEPROM upayogichu nirmikkina oru memory aanu flash memory ee flash memory ki example aanu nammada usb card memory card ivellam flash memory ki example aanu orthonam flash memory ki example edakya usb cardum memory cardum aanu flash memory ki example ഇനി നമ്മൾ പ്രൈമറി മെമ്മറിയാണ് നമ്മൾ പറഞ്ഞത് ഇനി നമുക്ക് പറയാനുള്ളത് സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട് നമ്മൾ അഡിഷണൽ ആയിട്ട് കൊടുക്കുന്ന മെമ്മറിയാണ് സെക്കൻഡറി മെമ്മറി അതായത് നമ്മൾ ഔട്ട്സൈഡ് ആയിട്ട് നമ്മൾ ഡാറ്റാസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി അധികമായിട്ട് ഡാറ്റ ഉണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന സെക്കൻഡറി ഡിവൈസ് ആണ് സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത് അത് ഏതൊക്കെയാ മാഗ്നറ്റിക് ടേപ്പ് മാഗ്നറ്റിക് ഡിസ്ക് ഫ്ലോപ്പി ഡിസ്ക് ഹാർഡ് ഡിസ്ക് ഇവയെല്ലാം നമുക്കറിയാം നമ്മൾ ഡേറ്റാസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി എക്സ്റ്റേണലി നമ്മൾ യൂസ് ചെയ്യുന്നവയാണ് സെക്കൻഡറി മെമ്മറി പ്രൈമറി മെമ്മറി എങ്ങനെ ഇൻറ്റേണലി ഉള്ള മെമ്മറിയാണ് പ്രൈമറി മെമ്മറി സെക്കൻഡറി മെമ്മറി എക്സ്റ്റേണലി നമ്മൾ കൊടുക്കുന്നതാണ് സെക്കൻഡറി മെമ്മറി മാഗ്നറ്റിക് ടേപ്പ് മാഗ്നറ്റിക് ഡിസ്ക് ഫ്ലോപ്പി ഡിസ്ക് ഹാർഡ് ഡിസ്ക് ഇത്രയുമാണ് സെക്കൻഡറി മെമ്മറി ഇതിൽ നമ്മൾ പി എസ് സിക്ക് ചിലപ്പോൾ ചോദിച്ചേക്കാം ഈ ഫ്ലോപ്പി ഡിസ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണ് എന്ന് ചോദിച്ചാൽ 1.0 ഫ്ലോപ്പി ഡിസ്കിൻ്റെ കപ്പാസിറ്റിയാണ് പറഞ്ഞത് 1.44 MB ആണ് ഫ്ലോപ്പി ഡിസ്കിൻ്റെ കപ്പാസിറ്റി ഒരു ഫ്ലോപ്പി ഡിസ്കിൻ്റെ കപ്പാസിറ്റി എത്രയാണ് എന്ന് ചോദിച്ചാൽ എത്രയാണ് 1.44 MB ഇനി ഇതിൻ്റെ ഒരു ഫ്ലോപ്പി ഡിസ്കിൻ്റെ വലിപ്പം എത്രയാണ് എന്ന് ചോദിച്ചാൽ 3.5 inch ആണ് അതായത് ഒരു ഫ്ലോപ്പി ഡിസ്കിൻ്റെ വലിപ്പം എത്രയാണെന്ന് ചോദിച്ചാൽ 3.5 inch അതിൻ്റെ കപ്പാസിറ്റി 1.44 MB ഇനി നമുക്ക് ഒപ്റ്റിക്കൽ ഡിസ്ക് നമ്മൾ മൂന്നെണ്ണമാണ് പറയുന്നത് CD DVD ബ്ലൂറേ ഡിസ്കുകൾ അതായത് ഡിസ്കുകൾ നമുക്ക് ഒരുപാടെണ്ണമുണ്ട് ഇത് ഏതൊക്കെ കാറ്റഗറി വരുന്നെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് CD DVD ബ്ലൂറേ ഡിസ്ക് ഇവയെല്ലാം ഉൾപ്പെടുന്ന വിഭാഗമാണ് ഒപ്റ്റിക്കൽ ഡിസ്ക് നമ്മളിതിൻ്റെ പ്രസക്തി അറിഞ്ഞത് കഴിഞ്ഞ പ്രിലിമിനറി എക്സാമായിരുന്നു ആ എക്സാമിൻ്റെ ഒരു ചോദ്യമായിരുന്നു ഉയർന്ന സംഭരണശേഷിയുള്ള ഒപ്റ്റിക്കൽ ഡിസ്ക് ഏതായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ അതിനകത്ത് ഓപ്ഷനകത്ത് ഹാർഡ് ഡിസ്കും ഉണ്ടായിരുന്നു ഇതുപോലെ ബ്ലൂറേ ഡിസ്കും ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ സാധാരണ നോർമൽ പഠിക്കുന്നത് ഹാർഡ് ഡിസ്കിനാണ് സംഭരണശേഷി കൂടുതൽ ഉള്ളതെന്നാണ് നമ്മൾ പഠിക്കുന്നത് പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്താ ആ ഒപ്റ്റിക്കൽ ഡിസ്ക് എന്നുള്ളൊരു വേർഡ് നമ്മൾ ശ്രദ്ധിക്കത്തില്ല അങ്ങനെ ഒരുപാട് പേര് വെട്ടിൽ വീണുപോയി കാരണം അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഹാർഡ് ഡിസ്ക് എന്താണ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഡിസ്ക് എന്താണ് ഒപ്റ്റിക്കൽ ഡിസ്ക് എന്താണ് ഇതിനകത്ത് വരുന്നവ എന്തൊക്കെയാണ് ഇത് നമ്മൾ മസ്റ്റ് ആയിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ് അപ്പോൾ ഒപ്റ്റിക്കൽ ഡിസ്കിനകത്ത് വരുന്ന ആരൊക്കെയാ CD DVD ആൻഡ് ബ്ലൂറേ ഡിസ്ക് ഇതിൽ ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഡിസ്കാണ് ബ്ലൂറേ ഡിസ്ക് അതാണ് CD യുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞത് 650 MB മുതൽ 750 MB വരെയാണ് അതായത് ഒരു CD യുടെ കപ്പാസിറ്റി എത്ര 650 MB മുതൽ 750 MB വരെയാണ് CD യുടെ കപ്പാസിറ്റി DVD യുടെ കപ്പാസിറ്റി 4.7 GB ആണ് അതായത് CD യുടെ കപ്പാസിറ്റി 650 MB മുതൽ 750 MB വരെയും DVD യുടേത് 4.7 GB കപ്പാസിറ്റി ഇതിലേറ്റവും കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഒപ്റ്റിക്കൽ ഡിസ്കാണ് ബ്ലൂറേ ഡിസ്ക് ഇത്രയുമാണ് നമ്മൾ ആ മെമ്മറി ബേസിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കണ്ടൻറ്റ് ഇനി നമ്മൾ കമ്പ്യൂട്ടർ മെമ്മറീസിനെ കുറിച്ചാണ് പറയുന്നത് സ്റ്റോറിംഗ് ഏരിയാസ് അപ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടറിൻ്റെ സ്റ്റോറേജ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് ഡേറ്റാസ് അക്സെപ്റ്റ് ചെയ്യുന്ന ഏതൊക്കെ ആയിട്ടാണ് ബിറ്റുകളായിട്ടാണ് എടുക്കുന്നത് കമ്പ്യൂട്ടറിനാകെ അറിയാവുന്ന ബിറ്റുകൾ ഏതൊക്കെയാണ് 0, 1 digit ഈ ഡിജിറ്റുകളാണ് കമ്പ്യൂട്ടറിനാകെ അറിയാവുന്നത് തന്നെയാണ് നമ്മൾ ബിറ്റ് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇങ്ങനെ 4 bit നമ്മൾ 1 nibble എന്ന് അറിയപ്പെടുന്നത് അതായത് കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി ബേസിലുള്ള മെമ്മറി യൂണിറ്റുകളാണ് നമ്മൾ പറയാൻ പോകുന്നത് അതിൽ 4 bit നമ്മൾ 1 nibble എന്ന് പറയുന്നത്
8 bit in a ഒരു byte and number. 4 bit in a reaper and the pair and the 1 nibble and 8 bit in a number of parana pair and a byte. Ethra bit to chair and a byte agonother. Yet to bit to chair and board and a byte agonother. In a number are under the E by ഒരു byte and one 8 bit analog. Till Iretti irivatinal byte and a kilobyte. For a number, baki a day, all the content done in the orthir namadi. That is 8 bit to a byte, Iretti irvathinal byte anna, or a kilobyte. The other number of the chodakiana, or a megabyte etrana in the chovichal, Iretti irvathinal kilobyte anna, megabyte. In the repeated the other to anything or tadi, Iretti irvathinal byte, or a megabyte. Iratiratale megabyte anna, or a gigabyte. Elarte sangay than Irati iribatinale. Vida kilobyte ganyata the other byte. Megabiting or than Iratiratale kilobyte, or a megabyte. Iratiratale megabyte, or a gigabyte. Iratiratale gigabyte, or a terabyte. Inganiana, pocondrikin, the Namaka arnirikanda, e order anna, arnirikanda. PSC examined at a I will write a byte. This is memory unit. We have a phone, GB, MB, GB, LDC, LGS in the mains exam in the syllabus, degree level preliminary in the syllabus, where random PSC is done. Now, you can see the syllabus. Now, if you want to see the content, we have MD Academy, KNPY, and the Telegram channel. This syllabus is the PDF. Now, you can see the topics. ഈ ടോപ്പിക്കുകൾ കൊടുത്തതിന്റെ ഉദ്ദേശം എന്തുവാ ഈ സിലബസിനുള്ളിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിക്കുന്നത് അപ്പോൾ അത് പഠിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ തന്നേക്കുന്നത് അപ്പോൾ ആ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അപ്പോൾ ആ സിലബസിനുള്ളിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ക്ലാസുകളായിട്ട് നൽകുന്നത് അങ്ങനെ എന്തെങ്കിലും സംശയം ഉള്ളവരുണ്ടെങ്കിൽ ആ സിലബസ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്ന് നോക്കണം നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കണ്ടന്റ് നമുക്ക് പഠിക്കാനുണ്ട് ഈ തരുന്ന ക്ലാസുകളൊക്കെ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും അപ്പോൾ നമുക്ക് നേരെ ബാക്കി നോക്കാം നമുക്ക് പഠിക്കാനുള്ളതാണ് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടർ ഇൻപുട്ട് ഡിവൈസ് ഔട്ട്പുട്ട് ഡിവൈസ് ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കമ്പ്യൂട്ടർ വർക്ക് ആവണമെന്നില്ലല്ലോ അപ്പോൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ ആവശ്യമായ ഒരു കൂട്ടം പ്രോഗ്രാമുകൾ അവയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ അതായത് ഒരു പ്രോഗ്രാമുകളുടെ കൂട്ടമാണ് നമ്മൾ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഈ സോഫ്റ്റ്വെയർ തന്നെ നമ്മൾ മെയിൻ ആയിട്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും അതായത് ഒരു സോഫ്റ്റ്വെയർ അതിനെ രണ്ടായിട്ട് ക്ലാസ് ചെയ്യുന്നുണ്ട് സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും
ഈ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമ്മൾ കമ്പ്യൂട്ടർ നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് കൂടിയേ തീരൂ, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൂടിയേ തീരൂ. വെറുതെ ഒരു സിസ്റ്റം കൊണ്ടുവന്ന് വെച്ചാൽ അത് വർക്കാവത്തില്ല. അത് വർക്കാവണമെങ്കിൽ ആരുണ്ടായിരിക്കണം, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടായിരിക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാ, വിൻഡോസ് ആണ് നമ്മൾ ഇന്ന് കോമൺ ആയിട്ടും ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ. ഉണ്ട് വിൻഡോസ് ഉണ്ട്, ഡോസ് ഉണ്ട്, യുണിക്സ് ഉണ്ട്, ഉബണ്ടു ഉണ്ട്. ഇതെല്ലാം എന്താണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്, വിൻഡോസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ പല തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് സിംഗിൾ യൂസർ ഉണ്ട്, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ പല തരത്തിലുണ്ട്. സിംഗിൾ യൂസർ, ഞാനിപ്പോൾ ഷോർട്ട് ഫോം ആയിട്ട്, സിംഗിൾ യൂസറുണ്ട്, മൾട്ടി യൂസറുണ്ട്, മൾട്ടി ടാസ്കിംഗ് ഉണ്ട്. അതായത് ഏതൊക്കെയാണ്, സിംഗിൾ യൂസർ, മൾട്ടി യൂസർ, മൾട്ടി ടാസ്കിംഗ്. ഇപ്പം ഇതാദ്യം ഈ മൂന്നെണ്ണം പറയാം. സിംഗിൾ യൂസർ എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഉണ്ട്, എന്താ, ഒരു സമയത്ത് ഒരു വ്യക്തിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളവയാണ് സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതിന് എക്സാമ്പിളാണ് ഈ പറയുന്നവ, ഡോസ്, യുണിക്സ്, ഉബണ്ടു ഒക്കെ എന്തിനും എക്സാമ്പിളാണ്, സിംഗിൾ യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് എക്സാമ്പിളാണ്. ഒരു സമയത്ത് ഒരു വ്യക്തി മാത്രമേ അത് ഉപയോഗിക്കത്തുള്ളൂ. അടുത്തതാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതായത് ഒരു സമയത്ത് ഒന്നിലധികം ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നവയാണ് മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതിന് എക്സാമ്പിളാണ് വിൻഡോസ്. വിൻഡോസ് ഒരു മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. പിന്നുള്ളതാണ് മൾട്ടി ടാസ്കിങ്. അതായത് ഒരു സമയത്ത് ഒന്നിലധികം ടാസ്കുകൾ, വർക്കുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു എക്സാമ്പിൾ തന്നെ അക്ഷയ കേന്ദ്രം. ഈ അക്ഷയയിൽ തന്നെ എത്ര പേരായിരിക്കും ഒരേ സമയത്ത് ചെന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഓരോരുത്തരുടെയും വർക്കുകൾ അവർ കമ്പാറ്റീവ്ലി ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഒരേ സമയം ഒന്നിലധികം പ്രവർത്തനങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അതിനാണ് നമ്മൾ മൾട്ടി ടാസ്കിങ് എന്ന് പറഞ്ഞത്. അത് എന്തിന് എക്സാമ്പിളാണ്, വിൻഡോസിന്, അതായത് മൾട്ടി ടാസ്കിങ്ങിന് ഒരു എക്സാമ്പിൾ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, വിൻഡോസ് ആണ്. സിംഗിൾ യൂസർ, മൾട്ടി യൂസർ, മൾട്ടി ടാസ്കിങ്. ഇനിയുണ്ട്, ഇനി രണ്ടെണ്ണം ഉണ്ട്. റിയൽ ടൈം ഉണ്ട്. റിയൽ ടൈം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യുന്നതിന് ഒരു നിശ്ചിത ടൈം ഉണ്ട്. അതായത് ഒരു നിശ്ചിത ടൈമിനുള്ളിൽ ആ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കണം. അത്തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ് റിയൽ ടൈം. അതായത് ഒരു നിശ്ചിത ടൈമിനുള്ളിൽ ഒരു വർക്ക് കംപ്ലീറ്റായി തീരണം എന്ന് പറയുന്ന അങ്ങനെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സിംഗിൾ യൂസർ, മൾട്ടി യൂസർ, മൾട്ടി ടാസ്കിംഗ്, റിയൽ ടൈം ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇനി നമ്മൾ പറഞ്ഞ് വിൻഡോസ് ഒരു മൾട്ടി യൂസർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞല്ലോ, മൾട്ടി യൂസർ ആൻഡ് മൾട്ടി ടാസ്കിംഗ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതകളുണ്ട്, GUI. GUIയുടെ പൂർണ്ണ രൂപമാണ് ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ്. അതായത് വിൻഡോസ് എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു പേര് നമ്മൾ പറയും GUIക്ക് എക്സാമ്പിളാണ് വിൻഡോസ്. അതായത് ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ്. ഈ പൂർണ്ണരൂപം പഠിച്ചിരിക്കണം, കാരണം PSC എക്സാമിന് ചോദിച്ചിട്ടും ഉണ്ട്. GUIയുടെ പൂർണ്ണരൂപം ഏതാ, ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ്. അതായത് വിൻഡോസ് ഒരു ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് ആണെന്ന് പറയാൻ കാരണം, ഈ പറയുന്ന ഡോസ് ആണെങ്കിലും യുണിക്സ് ആണെങ്കിലും ഒക്കെ നമ്മൾ കമാൻഡുകളാണ് കൊടുക്കുന്നത്. അതായത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചാണ് അവർ വർക്ക് ചെയ്യുന്നത്. എന്നാൽ വിൻഡോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷനിലാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. നമുക്ക് ഐക്കൺ നോക്കി സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാം. അതായത് യൂസറും കമ്പ്യൂട്ടറുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ചെയ്യുന്നത് പല പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷനുമായിട്ട് നമുക്ക് ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമ്മളൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ബേസിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതൊക്കെ തരത്തിലുണ്ടെന്ന് പറഞ്ഞാൽ, സിംഗിൾ യൂസർ, മൾട്ടി യൂസർ, മൾട്ടി ടാസ്കിംഗ്, റിയൽ ടൈം, പിന്നെ ഒരെണ്ണവും കൂടെ പറയാനുണ്ട്, അതായത് ടൈം ഷെയറിങ്. ടൈം ഷെയറിങ്, അതായത് പേരിൽ തന്നെ ഉണ്ട്, അതായത് ഒരു നിശ്ചിത ഒരു മൂന്നോ നാലോ പ്രവർത്തനങ്ങളോ ടാസ്കുകളോ കൊടുക്കുകയാണെങ്കിൽ അത് ഓരോന്നിനും ടൈം ഷെയർ ചെയ്തിട്ടായിരിക്കും, ഓരോന്നിനും നിശ്ചിത ടൈം ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ടൈം ഷെയറിങ്ങിനനുസരിച്ചായിരിക്കും ഓരോന്നോരോന്നും വർക്ക് ചെയ്തു പോകുന്നത്. അത്തരത്തിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിങ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. നമ്മളിതിനകത്ത് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് വിൻഡോസിനെ നമ്മൾ അറിഞ്ഞിരിക്കണം, കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതാണ് വിൻഡോസ്. അതുപോലെ തന്നെ ഈ വിൻഡോസ് കണ്ടുപിടിച്ചത് എന്നാന്ന് ചോദിച്ചാൽ 1985 വിൻഡോസ് കണ്ടുപിടിച്ചത്. അതായത് വിൻഡോസ് കണ്ടുപിടിച്ചത് മൈക്രോസോഫ്റ്റ് ആണ്. അതെന്നാ കണ്ടുപിടിച്ചത്,
1985 അതായത് മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകൻ ആരാണ്? ബിൽ ഗേറ്റ്സ് ആൻഡ് പോൾ അലൻ. ഈ രണ്ട് പേരുടെ പേരുകളും നമ്മൾ അറിഞ്ഞിരിക്കണം. വിൻഡോസ് ഡെവലപ്പ് ചെയ്ത വർഷം ഏതാണ്? 1985. ഇനി നമ്മൾ നോക്കുമ്പോൾ ഉബണ്ടു. ഉബണ്ടു ഇപ്പോൾ നമുക്ക് സ്കൂൾ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഉബണ്ടു. കാരണം പിള്ളേരെല്ലാം വർക്ക് ചെയ്യുന്നതിനകത്താണ് ഉബണ്ടുവിനകത്താണ്, അതായത് 10 വരെയുള്ള പിള്ളേർക്ക് കൊടുക്കുന്ന IT പഠിക്കുന്നതിനകത്താണ് ഉബണ്ടുവിനകത്താണ് പഠിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉബണ്ടു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു ഓപ്പൺ സോഴ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ആണ് ഉബണ്ടു എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു ഫ്രീ സോഫ്റ്റ്വെയർ ആണ്, അതായത് ആർക്ക് വേണമെങ്കിലും അതിനകത്ത് എഡിറ്റ് ചെയ്യാം, അതായത് അതിനകത്ത് വർക്ക് ചെയ്യാം. ഒരു ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ എക്സാമ്പിളാണ് ഉബണ്ടു അല്ലെങ്കിൽ ലിനക്സ് എന്നൊക്കെ പറയുന്നത്. ഈ ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ സ്ഥാപകൻ ആരാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേരാണ് റിച്ചാർഡ് സ്റ്റാൾമാൻ. അതായത് ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ സ്ഥാപകൻ ആരാണ്? റിച്ചാർഡ് സ്റ്റാൾമാൻ. ഈ ഫ്രീ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ഏതാണ്? ലിനക്സ്, ഉബണ്ടു എന്നൊക്കെ പറയുന്നതാണ് ഫ്രീ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് അറിഞ്ഞിരിക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് ഉൾപ്പെടുന്നതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകളുടെ കൂട്ടമാണ് സോഫ്റ്റ്വെയർ. ഇത് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ ഒരു സിസ്റ്റം വർക്ക് ആവത്തുള്ളൂ. ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ്, ഡോസ്, യുണിക്സ്, ഉബണ്ടു എല്ലാം. അതിൽ വിൻഡോസിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞ്, ഇതൊരു മൾട്ടി ടാസ്കിംഗ് ആണ്, മൾട്ടി യൂസറാണ്, ഇതൊരു ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് ആണ്. ഇത് വിൻഡോസ് കണ്ടുപിടിച്ചത് 1985 കണ്ടുപിടിച്ചത് ഏത് കമ്പനിയാണ്? മൈക്രോസോഫ്റ്റ് കമ്പനിയാണ്. ഈ മൈക്രോസോഫ്റ്റ് അതായത് മൈക്രോസോഫ്റ്റ് കമ്പനിയുടെ സ്ഥാപകനാണ് ബിൽ ഗേറ്റ്സും പോൾ അലനും. പിന്നെ നമ്മൾ പറഞ്ഞത് ഉബണ്ടു അല്ലെങ്കിൽ ലിനക്സ് ഇതൊരു ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. ഇത് ഡെവലപ്പ് അല്ലെങ്കിൽ ഈ ഫ്രീ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിൻ്റെ ഡെവലപ്പർ ആരാണ് എന്ന് ചോദിച്ചാൽ അതാണ് റിച്ചാർഡ് സ്റ്റാൾമാനാണ്. പിന്നെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, റിയൽ ടൈമും പറഞ്ഞു, ടൈം ഷെയറിങ്ങും പറഞ്ഞു. റിയൽ ടൈം ഒരു നിശ്ചിത ടൈമിനുള്ളിൽ ആ ഒരു പ്രവർത്തനം ടാസ്ക് കംപ്ലീറ്റ് ആണ്. ടൈം ഷെയറിങ് ഒന്നിലധികം പ്രവർത്തനം ഉണ്ടെങ്കിൽ ഓരോന്നും കംപ്ലീറ്റായി ഓരോ ടൈമിനനുസരിച്ചത് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടേയിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ടൈം ഷെയറിങ്. ഇത്രയുമാണ് നമ്മൾ സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് അറിഞ്ഞിരിക്കേണ്ടത്. ഈ പറഞ്ഞ ഈ എക്സ്ട്രാ പോയിന്റുകളെല്ലാം നിങ്ങൾ ബുക്കിനകത്ത് കുറിച്ച് തന്നെ വെക്കണം. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസിലും ഉണ്ട്, അത് ഓർമ്മയിൽ വേണം. നിങ്ങളിത് കേൾക്കുമ്പോൾ അത് നിങ്ങളത് ബുക്കിനകത്ത് കുറിച്ച് തന്നെ വെക്കണം. ഇനി നമുക്കറിയേണ്ടതാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ എക്സാം ഹാളിൽ ചെന്നിരുന്ന് കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പം അവിടെ ഇരുന്ന് നമുക്ക് അറിയാം എന്ന് ഒരുപാട് കോൺഫിഡൻസ് ഉള്ളവയാണ് നമ്മൾ എക്സാം ഹാളിൽ തെറ്റിക്കുന്നത്. അതും ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഇതെനിക്കറിയാം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എനിക്കറിയാം, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് കരുതും. പക്ഷെ നമ്മൾ അവിടെ ചെന്നിരുന്ന് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ വില മനസ്സിലാവും. നമ്മൾ പഠിക്കാഞ്ഞത് അല്ലെങ്കിൽ നിസ്സാരമായി കളഞ്ഞതിൻ്റെ വില നമ്മൾ മനസ്സിലാവുന്നത്. അപ്പം ഒരു പോയിൻറ്റും അല്ലെങ്കിൽ ഒരറിവും ചെറുതല്ല എന്നുള്ള ബോധം നമുക്കുണ്ടാകുന്നത് എവിടെ വെച്ചായിരിക്കും? എക്സാം ഹാളിലായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ പോലും നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പേരിൽ തന്നെ ഉണ്ട്. ഒരു പ്രത്യേക പർപ്പസ്, ഓരോ പർപ്പസിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. എക്സാമ്പിൾ പറഞ്ഞാൽ വേഡ്, എക്സൽ, പവർ പോയിൻ്റ് മുതലായവയെല്ലാം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ്. MS വേഡെന്ന് മൈക്രോസോഫ്റ്റ് വേഡെന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് മൈക്രോസോഫ്റ്റ് വേഡ്. നമുക്കറിയാം നമ്മൾ ഓരോ PDF നോട്ടുകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് MS വേഡ്. എക്സൽ എന്ന് പറഞ്ഞാലോ ഇതിനെ സ്പ്രെഡ് ഷീറ്റ് എന്നാണ് പറയുന്നത്. അതായത് റോസ് ആയിട്ടും കോളംസ് ആയിട്ടുമാണ് ഏത് കാണപ്പെടുന്നത്? എക്സല് കാണപ്പെടുന്നത് ബഡ്ജറ്റ് തയ്യാറാക്കാൻ അല്ലെങ്കിൽ വാർഷിക പതിപ്പ് അങ്ങനെയുള്ള റോസ് ആയിട്ടും അതായത് ടേബിൾ രൂപത്തിൽ തയ്യാറാക്കുന്ന കണ്ടൻറ്റുകളൊക്കെ നമുക്ക് എവിടെ ആയിരിക്കും ചെയ്യുന്നത്? എക്സലിനകത്താണ് ചെയ്യുന്നത്. പവർ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റേഷനുകൾ,
അതായത് ഓരോ സ്ലൈഡ് രൂപത്തിൽ പ്രസൻറ്റേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് പവർ പോയിൻറ്. ഇതെല്ലാം ഓരോ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ഇങ്ങനെ ഓരോ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളെ പറയുന്ന പേരാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. അപ്പം നമ്മളോടിപ്പോൾ ചോദിക്കുന്ന എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് MS വേഡ് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് വേഡിൻ്റെ എക്സ്റ്റെൻഷൻ എന്താണ്. നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ് മൈക്രോസോഫ്റ്റ് വേഡിൻ്റെ എക്സ്റ്റെൻഷൻ ആണ് .doc, അതായത് ഡോക്യുമെൻ്റ് എന്നതിൻ്റെ ചുരുക്ക രൂപമാണ് .doc. MS വേഡിൻ്റെ എക്സ്റ്റെൻഷൻ ആണ് .doc. അതേപോലെ തന്നെ ഈ മൈക്രോസോഫ്റ്റ് വേഡിൻ്റെ അല്ലെങ്കിൽ വേഡ് ഡോക്യുമെൻറ്റിൻ്റെ ടെക്സ്റ്റ് എഡിറ്റർ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരാണ് നോട്ട് പാഡ്. അതായത് മൈക്രോസോഫ്റ്റ് വേഡിൻ്റെ ടെക്സ്റ്റ് എഡിറ്റർ, നമ്മൾ ഡോക്യുമെൻറ്റിൻ്റെ ടെക്സ്റ്റ് എഡിറ്റർ എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരെന്താണ്? നോട്ട് പാഡെന്നാണ്. അതായത് നോട്ട് പാഡ് ഇതേപോലെയുള്ള പർപ്പസാണ്, അത് ചെറിയൊരു ടെക്സ്റ്റ് എഡിറ്ററാണ്, അതിൻ്റെ എക്സ്റ്റെൻഷനാണ് .txt. ഇത് മറന്നു പോകരുത്, ടെക്സ്റ്റ് എഡിറ്ററിൻ്റെ എക്സ്റ്റെൻഷനാണ് .txt. ടെക്സ്റ്റ് എന്നതിൻ്റെ ചുരുക്കരൂപം. MS വേഡിൻ്റെതാണ് .doc. ഇനി പവർ എക്സലിൻ്റെ എക്സ്റ്റെൻഷനാണ് .xls. പവർ പോയിൻ്റത് .ppt. ഇത്രയും ഓർത്തോണം. അതായത് വേഡിൻ്റെത് .doc, എക്സലിൻ്റെത് .xls, പവർ പോയിൻ്റത് .ppt. ഇത്രയുമാണ് ഇതിൻ്റെ എക്സ്റ്റെൻഷൻ. ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഈ എക്സ്റ്റെൻഷൻ. അതുകൊണ്ട് ഈ എക്സ്റ്റെൻഷൻ നാലെണ്ണം മറന്നു പോകരുത്. ഒന്നും രണ്ട് അക്സസ്, MS Access എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്, അതിൻ്റെതാണ് ACCDB. ACCDB ഇത് മറന്നു പോകരുത്. MS Access ഡേറ്റാബേസുകളുടെ ഒരു എക്സ്റ്റെൻഷനാണ് .ACCDB. ഈ പറഞ്ഞ എക്സ്റ്റെൻഷനുകളൊന്നും മറന്നു പോകാൻ പാടില്ല. അപ്പോൾ വേഡിൻ്റെതാണ് .doc. വേഡിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞല്ലോ, അതായത് നമ്മൾ ഡേറ്റാസ് ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞു, ഒരു സ്മാൾ ടെക്സ്റ്റ് എഡിറ്ററാണ് നോട്ട് പാഡ്, അതിൻ്റെ എക്സ്റ്റെൻഷൻ .txt. ഇനി സ്പ്രെഡ്ഷീറ്റ് വർക്കുകൾക്ക് ഉപയോഗിക്കുന്നതാണ് എക്സെല്, അതിൻ്റെതാണ് .xls. ഇതിനകത്ത് റോസ് ആയിട്ടും കോളംസ് ആയിട്ടും ആയിരിക്കും കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു. മൈക്രോസോഫ്റ്റിൻ്റെ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ ടെക്സ്റ്റ് എഡിറ്റർ ഏതായിരുന്നെന്ന് പറഞ്ഞ് നോട്ട് പാഡാണ് ടെക്സ്റ്റ് എഡിറ്റർ. അതേപോലെ തന്നെ അതിൻ്റെ എക്സ്റ്റെൻഷൻ ഏതായിരുന്നു? .txt അല്ലായിരുന്നോ? ഇനി നമ്മളോട് ചോദിക്കാം മൈക്രോസോഫ്റ്റിൻ്റെ ഇമേജ് എഡിറ്റർ, അതായത് പിക്ചറിൻ്റെ എഡിറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ അത് മൈക്രോസോഫ്റ്റിനകത്തുള്ളതാണ് പെയിൻറ്. മൈക്രോസോഫ്റ്റിൻ്റെ ഇമേജ് എഡിറ്ററാണ് പെയിൻറ്. നേരെ മറിച്ച് ഈ ഉബണ്ടുവിൻ്റെ ആണ് എന്ന് ചോദിക്കുന്നതെങ്കിൽ, ലിനക്സിൻ്റെ ആണെങ്കിൽ അതാണ് ജിംബ്. ഇത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ജിംബ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്, അതായത് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഉബണ്ടുവിനകത്ത് അല്ലെങ്കിൽ ലിനക്സിനകത്തുള്ള ഒരു ഇമേജ് എഡിറ്റർ ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്, അത് ജിംബാണ്. അതിനകത്ത് ഇതേപോലെ പെയിൻറ് ഉണ്ടായിരുന്നു ഓപ്ഷനകത്ത്, പക്ഷെ പെട്ടെന്ന് നമ്മൾ ഈ ഉബണ്ടു എന്നൊക്കെ കൊടുക്കുന്നത് എന്ന് നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ കാണത്തില്ല, ആവേശം കൊണ്ട് ആ ഇമേജ്. അപ്പം നേരെ നമ്മൾ എവിടെ പോയി ചെയ്യത്തുള്ളൂ? പെയിൻറ്റേ പോയി ചെയ്യത്തുള്ളൂ. പക്ഷേ ഏതാണ് ഉബണ്ടുവിനകത്തുള്ളത്? ജിംബാണ്. നമ്മൾ ഫെമിലിയർ ആയിട്ട് പെയിൻറ്റ്, വേഡ്, എക്സലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്, പക്ഷേ നേരെ മറിച്ച് ഈ സ്കൂൾ ക്ലാസ്സുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഉബണ്ടു. അപ്പോൾ ഉബണ്ടുവിനകത്തെ കണ്ടൻറ്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ചോദിച്ചത്, ഉബണ്ടുവിനകത്തുള്ള ഇമേജ് എഡിറ്ററാണ് ഏത്? ജിംബെന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് കണ്ടൻറ്റുകളും ഓക്കെ ആയല്ലോ. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയർ, മെയിൻ ക്ലാസിഫിക്കേഷനാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയർ തന്നെ രണ്ട് സോഫ്റ്റ്വെയർ കൂടെ നമുക്ക് അറിയാനുണ്ട്. രണ്ട് സോഫ്റ്റ്വെയറുകളാണ്, ഒന്ന് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ, അടുത്തത് ഷെയർവെയർ. അതായത് രണ്ട് സോഫ്റ്റ്വെയർ നമുക്കുണ്ട്. ഏതൊക്കെയാ? യൂട്ടിലിറ്റി സോഫ്റ്റ്വെയറും ഉണ്ട്, ഷെയർവെയർ സോഫ്റ്റ്വെയറും ഉണ്ട്. യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ടാണല്ലോ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും പറഞ്ഞത്. ഈ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷൻ ചെയ്യാൻ, ഇപ്പോൾ ഡോക്യുമെൻ്റ് തയ്യാറാക്കാൻ, പ്രസൻറ്റേഷൻ തയ്യാറാക്കാൻ, അല്ലെങ്കിൽ ടേബിൾ രൂപത്തിൽ കണ്ടൻറ്റ് തയ്യാറാക്കാൻ, അതാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. എന്നാൽ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഫയൽ ഒരു ഡേറ്റ കണ്ടൻ്റ് ഉണ്ടെങ്കിൽ അത് കോപ്പി ചെയ്യുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്,
കട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഓപ്പറേഷൻ എല്ലാം ചെയ്യുന്നില്ലയോ, ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ആണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണെന്ന്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായല്ലോ. ഒരു പർട്ടിക്കുലർ പർപ്പസ് ആണ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. കോപ്പി ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. പിന്നടുത്തതാണ് ഷെയർവെയർ സോഫ്റ്റ്വെയർ. ഷെയർവെയർ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ നമുക്ക് സൗജന്യമായിട്ട് നൽകും. അത് കഴിയുമ്പം അത് നമ്മൾ അത്ര സോഫ്റ്റ്വെയർ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം, ക്യാഷ് അടയ്ക്കണം. നമുക്കറിയാം നമ്മുടെ ഫോണുകളിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പല സോഫ്റ്റ്വെയറുകളും ആദ്യത്തെ കുറച്ച് ഇടവേളകളിൽ നമുക്ക് എന്താ സൗജന്യമായിട്ടൊന്ന് ചെയ്ത് നോക്കാൻ തരും. അതായത് നമ്മളത് ചെയ്തൊക്കെ നോക്കി വർക്കിംഗ് ഒക്കെ മനസ്സിലായി നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയൊരു ഘട്ടം വരുമ്പോഴത്തേക്ക് അവരെന്തായിരിക്കും ചോദിക്കുന്നത്, അതിന് ഫീ. പിന്നെ നമ്മൾ അത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം, ഫീ കൊടുക്കണം. അത്തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളാണ് ഷെയർവെയർ സോഫ്റ്റ്വെയർ. മെയിനായിട്ട് നമ്മൾ സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും അറിഞ്ഞാൽ മതി. പിന്നെ ഈ രണ്ട് കാര്യങ്ങളൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്, ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണിന് വേണ്ടിയിട്ട് ഗൂഗിൾ കമ്പനി ഇറക്കിയ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് മൊബൈൽ ഫോണിനകത്ത് നമ്മൾ വർക്ക് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം വേണമല്ല, അങ്ങനെ ഗൂഗിൾ ഇറക്കിയതാണ് ആൻഡ്രോയിഡ്. എല്ലാവർക്കും അറിയാം ആൻഡ്രോയിഡ് ഫോണുകൾ നമ്മൾ ഉപയോഗിക്കുന്ന അറിയാം. ഈ ആൻഡ്രോയിഡ് ഏത് കമ്പനിയുടെയാണ് എന്ന് ചോദിച്ചാൽ, അത് ഏത് കമ്പനിയുടെയാണ്, ഗൂഗിളിൻ്റെതാണ് ആൻഡ്രോയിഡ്. ഇതേപോലെ തന്നെ മൊബൈൽ ഫോണിന് വേണ്ടി വിൻഡോസ് ഇറക്കി, അതാണ് വിൻഡോസ് മൊബൈൽ എന്നാണ് പേര്. ആ പേരിൽ തന്നെ ഉണ്ട്, വിൻഡോസ് ഇറക്കിയത് വിൻഡോസ് മൊബൈല്. ആൻഡ്രോയിഡ് ആരുടേതാണ്, ഗൂഗിളിൻ്റെതാണ് ആൻഡ്രോയിഡ്. അപ്പം ഇത്രയുമാണ് നമ്മൾ സോഫ്റ്റ്വെയർ ബേസിൽ അറിഞ്ഞിരിക്കേണ്ടത്, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും സിസ്റ്റം സോഫ്റ്റ്വെയറും എല്ലാം. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു വിൻഡോ എടുക്കുന്നു, ഒരു സിസ്റ്റം നമ്മൾ ഓപ്പൺ ചെയ്ത് വിൻഡോ എടുക്കുന്നു, ഈ വിൻഡോയ്ക്കകത്ത് എന്തൊക്കെ കമ്പോണൻ്റ് ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഒരു സ്ക്രീനിലുള്ള വേഡ്, എക്സൽ, പവർ പോയിൻ്റ് എല്ലാം എടുത്താലും അതിനകത്ത് ആ വിൻഡോയ്ക്കകത്ത് എന്തൊക്കെ കമ്പോണൻ്റ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നോർമലി നമ്മളിപ്പം ഇതിപ്പോൾ ഒരു സ്ക്രീനാണെന്നിരിക്കട്ടെ, സാധാരണഗതിയിൽ ആ സ്ക്രീൻ എടുക്കുമ്പോൾ മുകളിൽ കാണുന്ന ആരാ, ഒരു അതായത് ഇത് ഏത് ഡോക്യുമെൻ്റാണ്, ഇപ്പോൾ വേഡ് ആണെങ്കിൽ വേഡ്, അല്ലെങ്കിൽ എക്സൽ ആണെങ്കിൽ എക്സൽ എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കത്തില്ലേ, അത് ടൈറ്റിൽ ബാർ. അതായത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകുന്നതേ ഉള്ളൂ. ടൈറ്റിൽ ബാർ, തൊട്ട് താഴെയുള്ളത് ഏതാണ്, മെനു ബാർ, ഓപ്ഷൻസ് ഒക്കെ ഉള്ളത് മെനു ബാർ. ഇവിടെ താഴെ ഒരു സ്കെയിലുണ്ട്, അതിന് പറഞ്ഞാണ് റൂളർ. അതായത് ടൈറ്റിൽ ബാർ, മെനു ബാർ, ഇവിടെ കുറേ റൂളറുണ്ട്, ഇവിടെ റൂളർ സ്കെയിൽ പോലുണ്ട്. പിന്നെ ഇവിടെ ഇവിടെയായിട്ട് ഒരു സ്ക്രോൾ ബാർ ഉണ്ട്, പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സ്ക്രോൾ ബാർ. ഇത്രയുമാണ് ഒരു ബേസിക്കായിട്ട് ഒരു വിൻഡോയിൽ കമ്പോ, ടൈറ്റിൽ ബാർ, മെനു ബാർ, റൂളർ, പിന്നെ സ്ക്രോൾ ബാർ. ഏറ്റവും ടോപ്പിൽ ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും, ടൈറ്റിൽ ബാർ. നമ്മൾ അങ്ങനെയും പ്രതീക്ഷിച്ച് വേണം നമ്മൾ പഠിക്കാൻ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഉൾപ്പെടുത്തിയ ഡേറ്റാസ് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതെല്ലാം ബുക്കിനകത്ത് എഴുതി തന്നെ വെച്ച് വേണം നിങ്ങൾ പഠിക്കാൻ. ഇനി ഹാർഡ്വെയർ പാർട്ടും കഴിഞ്ഞ് സോഫ്റ്റ്വെയർ പാർട്ടും കഴിഞ്ഞ് ഇനി അതിൻ്റെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസും കമ്പ്യൂട്ടറിൻ്റെ ജനറേഷൻസും ഒക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിലായിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവരും ക്ലാസ് നന്നായി പഠിക്കുക. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ചാനൽ എത്തിച്ചു കൊടുത്ത് അവരെയും നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഓക്കെ, താങ്ക് യു.